നമസ്കാരം റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഐ എസ് എല്ലിൽ നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സി നേരിടുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 7:30 ഈ കളി നടക്കുക. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഈ സീസണിൽ ഒരു കളി പോലും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം കളിച്ച രണ്ട് മത്സരങ്ങളും വിജയിച്ചുകൊണ്ടാണ് ഒഡീഷ എഫ് സി വരുന്നത്. അതായത് ബ്ലാസ്റ്റേഴ്സിന് ഒട്ടും എളുപ്പമായിരിക്കില്ല നാളത്തെ മത്സരവും എന്നർത്ഥം. മാത്രമല്ല ഒഡീഷ എഫ് സിയോട് ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യവും അവിടെ ബാക്കി നിൽക്കുകയാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണത്തെ ഐ എസ് എല്ലിൽ 2 പോയിൻ്റുകളാണുള്ളത്. 3 കളികൾ 2 സമനില 1 പരാജയം. അങ്ങനെ 2 പോയിൻ്റോടെ ബ്ലാസ്റ്റേഴ്സ് 8-ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒഡീഷ എഫ് സി കളിച്ച 2 മത്സരങ്ങളും വിജയിച്ച് 6 പോയിൻ്റോടെ ഇപ്പോൾ ലീഗ് ടേബിളിൽ അവർ 3-ാം സ്ഥാനത്താണ്. അവരുടെ ഇതിനു മുമ്പുള്ള മത്സരങ്ങളുടെ ഫലം എടുത്താൽ അവർ ബംഗളൂരു എഫ് സിയെ 1-3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. അതിനുശേഷം ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു ഗോളടി മേളമാണ് നടന്നത്. ആകെ 10 ഗോളുകൾ പിറന്ന മത്സരം 6-4 ഒഡീഷ എഫ് സി വിജയിച്ചത്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള 2 കാര്യങ്ങളുണ്ട്. 1, ഒഡീഷ എഫ് സിയുടെ മുന്നേറ്റ നിര അതിശക്തമാണ്. 9 ഗോളുകൾ അവർ ഓൾറെഡി ഈ സീസണിലെ 2 കളികൾ കൊണ്ട് നേടിക്കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻഡർമാർക്ക് വലിയ തലവേദന സൃഷ്ടിക്കാൻ ഒഡീഷ എഫ് സിയുടെ മുന്നേറ്റത്തിന് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ ഒഡീഷ എഫ് സിയുടെ ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മളത് വളരെ വ്യക്തമായി കാണുകയും ചെയ്തതാണ്. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിൽ ആൽവരോ വാസ്കസും അഡ്രിയാൻ ലൂണയും ഒക്കെ ഒരുമിച്ച് മികച്ച പ്രകടനം നടത്തിയാൽ, ജോർഗെ പെരേര ഡയസ് ഒക്കെ മികച്ച പ്രകടനം നടത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന് ഗോളുകൾ നേടാനുള്ള അവസരം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് ശക്തമാവേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യവുമാണ്. ഓൾറെഡി ബ്ലാസ്റ്റേഴ്സ് 3 മത്സരങ്ങളിൽ നിന്ന് 5 ഗോളുകൾ ഇപ്പോൾ വഴങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ 2 ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആ ഒരു ഹെഡ് ടു ഹെഡിലേക്ക് നമുക്കൊന്ന് പോകാം. ഹെഡ് ടു ഹെഡ് റെക്കോർഡ് ഒഡീഷ എഫ് സി ഫോം ചെയ്തതിന് ശേഷം, നമ്മൾ ഡൽഹി ഡൈനാമോസ് ആയിരുന്ന കാലഘട്ടത്തിലെ കാര്യങ്ങൾ മാറ്റി നിർത്തി, ഒഡീഷ എഫ് സി ആയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിനോട് അവർ 4 മത്സരങ്ങളിലാണ് ഏറ്റുമുട്ടിയത്. അതിൽ 3 എണ്ണത്തിൽ സമനിലയായിരുന്നു ഫലം. 1 മത്സരം അവർ 4-2 വിജയിക്കുകയും ചെയ്തു. അതായത് ഈ വർഷം ജനുവരി 7 നടന്ന ആ മത്സരം കഴിഞ്ഞ സീസണിലെ മത്സരമാണ്. അതിൽ ഒഡീഷ എഫ് സി വിജയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ തോൽപ്പിക്കാൻ കഴിയാത്തൊരു ടീമാണ് ഒഡീഷ എഫ് സി. വിജയിച്ചാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് ആരാധകരുടെ പ്രതീക്ഷകളെ ജ്വലിപ്പിച്ചു നിർത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇവാൻ വുക്മനോവിച്ചും സംഘവും അതിനായിട്ടുള്ള ഒരു ശ്രമത്തിൽ തന്നെയായിരിക്കും. നമുക്ക് 2 ടീമിൻ്റെയും ഒരു പ്രോബൾ ലൈനപ്പിലേക്ക് ഒന്ന് പോകാം. ആദ്യം ഒഡീഷ എഫ് സിയുടെ പ്രോബൾ ലൈനപ്പിലേക്കാണ് പോകുന്നത്. ഗോൾ കീപ്പറായി കമാൽജീത് സിംഗിനെ പ്രതീക്ഷിക്കുന്നു. ഹെൻറി ആൻ്റണി, വിക്ടർ മോങ്കിൽ, ഹെക്ടർ റോഡ്സ്, ലാൽ ധ്രുവതാര, വിനീത് റോയ്, തോയ്ബ സിംഗ്, ജെറി, ഹവിർ ഹെർണാണ്ടസ്, നന്ദകുമാർ ശേഖർ, ജൊനാദൻ ഹീസസ്, ഇവരെയാണ് നമ്മൾ അവരുടെ ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കുന്നത്. ഒഡീഷയുടെ ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ആൽബിനോ ഗോമസ്, ഹർമൻജ്യോത് കബ്ര, മാർക്കോ ലെസ്കോവിച്ച്, എനസ് ടിപ്പോവിച്ച്, ജെസ്സൽ കാർണിറോ, വിൻസി ബെരാറ്റോ, ജീക്സൺ സിംഗ്, ആയുഷ് അധികാരി, സഹൽ അബ്ദുൽ സമദ്, അഡ്രിയാൻ ലൂണ, ആൽവരോ വാസ്കസ് എന്നിവരെ നമ്മൾ ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു പ്രകടനം നടത്തി വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റഫ്ടോക്സ് വീണ്ടും എത്താം.